ഹായ് അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, അതുപോലെ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നിതാ അത്യാവശ്യം നല്ല നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടേന്. അപ്പോൾ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഐശ്വര്യമായിട്ട് രാവിലെ തന്നെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോവും. അതുകൊണ്ടാണ് കേട്ടോ തുടക്കത്തിൽ തന്നെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ നല്ല ജഗ പുകയാണ് കേട്ടോ, നല്ല തിരക്കാണ്. ഇന്ന് നമുക്ക് ഉസ്താദുമാരെ ചിലവാണ്, നമ്മളെ മക്കൾ പഠിക്കണ മദ്രസത്തെ ഉസ്താദുമാരെ ചിലവുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വേഗം റെഡിയാക്കണം. അതേപോലെ തന്നെ നമ്മൾ ചിഞ്ചുമോൾ ഇന്ന് നമ്മൾ അനിയത്തിക്കുട്ടിൻ്റെ കൂടെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ചോറും റെഡിയാക്കി എടുക്കണം. അപ്പോൾ 8:30 ആകുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ആദ്യം അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തലേ ദിവസം ചെയ്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് പിന്നെ കിച്ചണിൽ വന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി തിരിഞ്ഞ് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് നമ്മളെ പണികൾ തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം ഞാൻ ചായയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഐഫക്കുട്ടിക്കൊക്കെ മദ്രസക്കൊക്കെ പോകണം. അപ്പോൾ ഞാൻ പാലും വെള്ളമൊക്കെ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് കറണ്ട് അടുപ്പുമ്മൽ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ കുക്കിംഗ് ഒക്കെ എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തലേ ദിവസം ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബോക്സിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ ചതച്ചതാണ്. അതേപോലെ തന്നെ ഉപ്പേരിക്ക് കുറച്ച് പയർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേനി. പിന്നെ തേങ്ങ വറുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് വറുത്തരച്ച കടലക്കറിയും അതേപോലെ തന്നെ പുട്ടുമാണ്. അപ്പോൾ കടലക്കറിക്കുള്ള തേങ്ങയാണ് കേട്ടോ ഞാൻ വറുത്ത് പാത്രത്തിലാക്കി രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ കുറച്ച് ചിക്കന് ഉപ്പും മുളകൊക്കെ തേച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉസ്താദുമാരെ ചിലവാണെന്നുള്ളത് ഇന്നലെ രാത്രിയാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഉസ്താദ് റിച്ചുവിനോട് പറഞ്ഞയച്ചിട്ടുണ്ടേനും എന്നോട് പറയാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ബീഫൊന്നും രാവിലെ കിട്ടിയതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ഏതായാലും നമ്മൾ വെള്ളിയാഴ്ച കൊണ്ടുവന്നത് ഫ്രിഡ്ജിലുണ്ടേനും കുറച്ച്. അപ്പോൾ ഞാനത് ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ച് രാത്രി. പിന്നെ പുട്ടുപൊടി ഉണ്ടായിനി, അപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുട്ടുപൊടി 1 കിലോൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതന്നെ അത്യാവശ്യം എന്താ പറയുക, നല്ലോണം പുട്ടുണ്ടാവും ഇതുകൊണ്ട് ചുട്ട് കഴിഞ്ഞാൽ. പൊടി നനഞ്ഞ് വരുമ്പം ഒരുപാടുണ്ടാവും കേട്ടോ. പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് തോന്നും കുറച്ചുള്ളൂ എന്ന് തോന്നും. അപ്പോൾ ഞാൻ കുറച്ച് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടാണ്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാനിതിവിടെ അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെയൊക്കെ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് പുട്ടുപൊടിയൊക്കെ നനഞ്ഞ് നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. പുട്ടുക്ക് തേങ്ങയൊന്നും പൊളിച്ച് വെച്ചിട്ടില്ലേനി കേട്ടോ. അപ്പോൾ തേങ്ങ പൊളിക്കണം. അതേപോലെ തന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ കഴുകിയിട്ട് അരി ഇട്ട് കൊടുക്കണം ആദ്യം. അങ്ങനെ ചോറിന് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ പെട്ടെന്ന് വേവ് കിട്ടും. നമ്മളെ റേഷൻ കടയിലത്തെ അരിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങയൊക്കെ പൊളിച്ച് വേഗം അകത്ത് വന്നത് ആ തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് തേങ്ങയൊക്കെ ചിരകിയെടുക്കുകയാണ്. തേങ്ങ ഞാൻ രാത്രി തന്നെ പൊളിച്ച് വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നലെ ഒരു രാത്രി 10:30 10:45 കഴിക്കണം കേട്ടോ. ആ സമയത്ത് പിന്നെ തേങ്ങയൊക്കെ പുറത്ത് പോയി എടുക്കാനും പാരെടുക്കാനൊക്കെ മടിച്ചിട്ട് പിന്നെ ഞാൻ രാവിലെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറിക്കുള്ളതൊക്കെ നമ്മൾ വറുത്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ രാത്രി എത്ര വൈകിയാലും നമ്മളെ കിച്ചണൊക്കെ നീറ്റാക്കിയിട്ടിട്ട് ഇതേപോലെ രാവിലെ നല്ല ധൃതിയുള്ള എന്തെങ്കിലുമൊക്കെ ദിവസമാണെന്നുണ്ടെങ്കിൽ രാവിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് കടന്നുറങ്ങലുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ കിടന്നാൽ എനിക്ക് ഉറക്കം മുറുകൂല. പിന്നെ കുറച്ച് വെളിച്ചം വെച്ചിട്ട് തന്നെ രാവിലെ ഞാൻ കിച്ചണിക്ക് വരലുള്ളൂ കേട്ടോ. നമ്മളെ അടുപ്പൊക്കെ പുറത്തല്ലേ, അപ്പോൾ വാതിൽ തുറക്കുമ്പോൾ ഒരു പേടിയാണ് ഇരുട്ടൊക്കെ ആകുമ്പോൾ. അപ്പോൾ പുട്ടുക്കുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്ക് കടലക്കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കടലക്കറിക്ക് ഞാൻ ഒരു 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും ഒരു തക്കാളി പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സവാളയും പിന്നെ തക്കാളിയും അതേപോലെ തന്നെ കിഴങ്ങൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക ആദ്യം.
ഈ ഒരു കടലക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെ മാത്രമല്ല, നമുക്കിനിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കണമെങ്കിലും നല്ല ടേസ്റ്റാണ്. പക്ഷേ പുട്ടുക്കല്ലേ കടല ഒന്നും കൂടെ നല്ല കോമ്പിനേഷനില്ലേ. ഇങ്ങനെ വറുത്തരച്ച് കടലക്കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചിക്കൻ കറിൻ്റെയും അതേപോലെ തന്നെ ബീഫ് കറിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ കുക്കർക്ക് ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സവാള ഒന്ന് വേഗം ഒന്ന് വാട്ടിയെടുക്കട്ടെ. അപ്പോൾ അതവിടെ ചെറിയ തീയിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഐഫക്കുട്ടി ഇതാ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഓൾക്കുള്ള ചായ എടുത്ത് കൊടുത്തിട്ടുണ്ട്. രാവിലെ ബേക്കറി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഓൾക്ക് ചായയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. ഇനിയിപ്പം റിച്ചുമോ കൊണ്ടാക്കി കൊടുക്കും മദ്രസക്ക്. ഞാൻ കൊണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ കിഴങ്ങും തക്കാളിയും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടേനല്ലോ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കൂടെ വെളിച്ചെണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നല്ലോണം വാട്ടിയെടുക്കുകയൊന്നും വേണ്ട, ചെറിയ രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം, മസാലപ്പൊടികളൊക്കെ. പിന്നെ സവാളയ്ക്ക് തന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മുന്നേ. പിന്നെ അതാ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതാ പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ കടല രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടലയൊക്കെ ഇപ്പോൾ നല്ലോണം പൊതിർന്നിട്ടുണ്ട്. പിന്നെ കടല ഒന്നും കൂടെ കഴുകിയിട്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ചുമന്ന കടലയാണ് കേട്ടോ ഉള്ളത്. ചുമന്ന കടലേ വെള്ളക്കടലേ ഏത് കടല ഇതേപോലെ കറി ഉണ്ടാക്കാം. നമ്മളിതിലേക്ക് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഈ കടലേക്ക് വെന്ത് വരുമ്പോഴത്തേന് ഈ കറി നല്ലോണം കുറുകി വരും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് അരച്ചിട്ട് കറിക്ക് ഒഴിച്ചു കൊടുക്കും കൂടെ ചെയ്താൽ കറി പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ആദ്യം നമുക്ക് കടല വേവിച്ചെടുക്കണം, എന്നിട്ട് പിന്നെ അതൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ കടല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഇതൊരു 5-6 വിസിൽ അടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 വിസിലും പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് 3 വിസിലുമാണ് കേട്ടോ ഞാൻ അടുപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ചിലരെ കുക്കറിൻ്റെ വേവ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഈ ഒരു ഇൻഡസ് വാലിയിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ള ഈ ഒരു കുക്കർ ഉണ്ടല്ലോ, ഈ ഒരു കുക്കറിൽ പെട്ടെന്ന് വെന്ത് റെഡി ആയി കിട്ടും കേട്ടോ. കടലയാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പഴയ കുക്കറാണെന്നുണ്ടെങ്കിൽ ഒരു 10 വിസിലൊക്കെ അടുക്കേണ്ടി വരും കേട്ടോ ചിലപ്പോൾ കടല വെന്ത് കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ചോറൊക്കെ വന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട് വേഗം. പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ വേഗം ചിക്കൻ പൊരിക്കാൻ നമ്മളെ ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉസ്താദുമാർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിക്ക് ചിക്കനോ ബീഫോ ഒന്നും ഇല്ലെങ്കിൽ ഒരു പൊറുതിയേടൊക്കെ തന്നെയാണ്. പക്ഷേ അവർ അങ്ങനെ നമ്മളോട് പരാതിയും കാര്യങ്ങളൊന്നും പറയില്ല കേട്ടോ. അവർക്ക് നമ്മൾ എന്താണോ കൊടുക്കണത് ഒരു കഴിക്കും. അല്ലാതെ ഞങ്ങൾക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊന്നും ഒരു പറയില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ സന്തോഷത്തോടെ ഉണ്ടാക്കി കൊടുക്കാന്നല്ലാതെ ഓരോന്നും പറയലില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ ഈ മൂല്യന്മാരെ ചിലവിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇടുമ്പം അതിൻ്റെ താഴെ എന്തൊക്കെയോ കമൻറ്റിൽ എഴുതും കേട്ടോ. ഉസ്താദുമാർക്ക് എന്നും ചിക്കനും ബീഫൊക്കെയാണ്, അപ്പോൾ നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും കൊടുത്തൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. നമ്മളോട് ഒരു ചിക്കനും ബീഫും വേണമെന്നൊന്നും ഒരു നിർബന്ധം പറയണമെന്നില്ല. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ഓരോന്നും പറയാൻ പറ്റൂല കേട്ടോ. ഓരോ നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാർ തന്നെയാണ്, സാധാരണ ആൾക്കാർ തന്നെയല്ലേ. അപ്പം ഒരു ഇന്നത് വേണമെന്നൊന്നും ഒരിക്കലും പറയലില്ല. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ എന്ത് ഫുഡാണോ ഉണ്ടാക്കി കൊടുക്കുന്നത് അതൊരു കഴിക്കും. അപ്പോൾ ചിക്കനൊക്കെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വന്ന് നോക്കിയപ്പോൾ നമ്മളെ പുട്ടുപൊടിയൊക്കെ ഇപ്പോൾ നനഞ്ഞ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം പുട്ട് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം നമുക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ട് അതേപോലെ കഴിഞ്ഞ ഉസ്താദുമാരെ ചിലവിൻ്റെ വീഡിയോ, കഴിഞ്ഞതല്ല അതിൻ്റെ മുന്നത്തെ ഉസ്താദുമാരെ ചിലവിൻ്റെ വീഡിയോ ഇട്ടെന്ന് കുറച്ചൊക്കെ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിന് അതിന്. അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ അങ്ങനെ കമൻറ്റ് ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മളെ മക്കളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരല്ലേ, അപ്പോൾ നമ്മൾ മനസ്സറിഞ്ഞ് നമ്മളെ സന്തോഷത്തോട് കൂടിയിട്ട് നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് വെച്ച് നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. അല്ലാതെ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. നമുക്കതിൻ്റെ കൂലിയും കിട്ടൂല. അതേപോലെ തന്നെ അത് അവരറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു സങ്കടമാവില്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനത്തെ കമൻറ്റൊന്നും ആരും ഇടരുത്. പിന്നെ ഞാനിതൊക്കെ വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞാൽ എനിക്കൊരോ കണ്ടൻറ്റ് കിട്ടുന്നതല്ലേ, അപ്പോൾ അങ്ങനെ അതുകൊണ്ട് കാണിക്കുക എന്നുള്ളൂ കേട്ടോ. ഡെയിലി നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്, എല്ലാ വിശേഷങ്ങളും നിങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇന്നും വീഡിയോ എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ചിക്കനൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് നെരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ഓയിലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ മുക്കി പൊരിക്കുമല്ലോ, ആ ഒരു രീതിയിലല്ല കേട്ടോ നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്ക് എല്ലാ ഭാഗവും വെന്ത് വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് സമയം കൂടെ അടുപ്പത്ത് നിൽക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടിന് പുറത്തുനിന്ന് അങ്ങനെ തള്ളി കൊടുക്കട്ടെ. പുട്ട് ചുടുമ്പോൾ എനിക്ക് ഇതേപോലെ വാഴൻ്റെ ഇലയ്ക്ക് കുത്തി കൊടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്നിപ്പോൾ വാഴൻ്റെ ഇല എടുക്കാൻ പോകാനൊന്നും സമയമല്ല. അങ്ങനെ പുട്ടൊക്കെ ചുട്ടിട്ട് പിന്നെ വേഗം പയറുപ്പേരി ഇവിടെ ഗ്യാസുമ്മ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ രാത്രി അരിഞ്ഞ് വെച്ചതുകൊണ്ട് രാവിലെ ഈസി ആയിട്ടോ. ഇല്ലെങ്കിൽ ഇതൊക്കെ അരിഞ്ഞ് നിൽക്കുന്ന സമയമൊക്കെ നമുക്ക് വേസ്റ്റായി പോവും. അപ്പോൾ ഇതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അത് വെന്ത് വരട്ടെ. ഞാനവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിക്ക് തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കാന്താരിമുളകൊക്കെ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി അതിക്ക്. അപ്പോൾ ഇനി ഇത് നോക്കണ്ട കേട്ടോ. അത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടൊന്ന് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു എന്താ പറയുക, കടായി ആയതുകൊണ്ട് അടിയിൽ പിടിക്കണ പേടിയില്ല. അപ്പോൾ ഇനി ഇതിവിടെ അടച്ച് വെക്കുക. പിന്നെ നമ്മൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ, നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട് 2 ഭാഗം, എല്ലാ ഭാഗവും. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കടലക്കറി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ കുക്കറൊക്കെ വിസിലടിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ തേങ്ങയൊക്കെ അരച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ വറുത്തതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. തേങ്ങയൊക്കെ വറുക്കാൻ എല്ലാവർക്കും അറിയാലോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വലിയ ജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ അതേപോലെ തേങ്ങ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ടേനും. അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെയാണ് കേട്ടോ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ടേനിയത്. അപ്പോൾ കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനി. ഇപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തേങ്ങ വറുത്തപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതല്ലേ. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് കറി തിളച്ച് വരട്ടെ. അപ്പോൾ തന്നെ ഞാൻ ചോറൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ടേനി. ചിഞ്ചുമോൾക്കും നമ്മൾ അനിയത്തിക്കുട്ടിക്കും ഉമ്മാക്കുമാണ് കേട്ടോ ചോറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു 3 ആളാണ് എക്സാമിന് പോണത്. അപ്പോൾ നമ്മൾ അനിയത്തിക്കുട്ടിക്ക് എക്സാം ഇതിൻ്റെ മുന്നേ ഉണ്ടായിന് കേട്ടോ. കുറച്ച് വർഷം മുന്നേ ഈ ഒരു എക്സാം ഞാൻ എഴുതിയിട്ടുണ്ടേനി. അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതിനിപ്പോൾ അഡ്രസ്സ് മാറിപ്പോയതാണെന്നൊക്കെയാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പോൾ ഇപ്പം അവൾക്ക് എക്സാം എഴുതുന്നത് 7ാം ക്ലാസ്സിൻ്റെ എക്സാമാണ്. ഇനിയിപ്പോൾ 10ാം ക്ലാസ്സിൻ്റെത് അടുത്ത വർഷം എഴുതാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കമൻറ്റിലൊക്കെ ചോദിക്കലുണ്ട് ചില കൂട്ടുകാരൊക്കെ അവൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണതെന്ന്. പക്ഷേ അവരെ സ്കൂളിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എത്രാം ക്ലാസ്സിലൊന്നുമില്ല. ഒക്കെ അതേപോലെയുള്ള കുട്ടികളാണ്. അപ്പോൾ അത്യാവശ്യം എഴുതാനും വായിക്കാനൊക്കെ അവരെ പഠിപ്പിക്കും. അതേപോലെ അവർക്ക് എന്താണോ ആഗ്രഹം, പിന്നെ എന്താ പറയുക, എന്തൊക്കെയാണ് ഓരോ ഹോബീസ്, അതൊക്കെ ഒരു കണ്ടുപിടിച്ചിട്ട് അങ്ങനത്തെ വർക്കും കാര്യങ്ങളൊക്കെ ഓരോ കൊണ്ട് ചെയ്യിക്കും. അതൊക്കെയാണ് കേട്ടോ ഓരോ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർക്കുള്ള ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിഞ്ചുമോൾക്ക് ചായയൊക്കെ കുടിക്കണം. അപ്പോൾ അതാ ഞാൻ കടലക്കറിയൊക്കെ വേഗം ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടലക്കറി ഞാൻ തൂമിച്ചെടുത്തപ്പോൾ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു കറി ഇനിയിപ്പോൾ ബാക്കി ഉണ്ടെങ്കിലും നാളേക്കൊക്കെ ഒന്ന് കേടൊന്നും വരില്ല കേട്ടോ, നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് ഒക്കെ ചേർത്തതുകൊണ്ട്. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടപ്പം ഇനിയിപ്പോൾ കുറച്ച് പുട്ടും കൂടെ ചുട്ടെടുക്കാനുണ്ട്. പുട്ട് ചുടലവിടെ നിർത്തി വെച്ചിട്ടാണ് പിന്നെ ലഞ്ചൊക്കെ വേഗം റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഉസ്താമാർക്കുള്ളതും ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചിഞ്ചുമോൾക്ക് കഴിക്കാനുള്ളതും ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ചിഞ്ചുമോളും ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഓള് പോവാൻ നിന്ന്. പിന്നെ ഉസ്താദ്മാർക്ക് ഫുഡ് കൊടുക്കാനുള്ള പാത്രമൊക്കെ റിച്ചുമോൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇനി വേഗം അതും കൂടെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ രാവിലത്തെ ചെക്കപ്പൊക്കെ കുറച്ച് തീർന്ന് പിന്നെ ഹൈഫക്കുട്ടി മദ്രസ് ഇട്ട് വരുമ്പോൾ തന്നെ നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ചിഞ്ചുമോളൊക്കെ പോയി. പിന്നെ ഈ ഒരു പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചതേനും കഴുകിയിട്ട് തുടച്ചിട്ട് ഇതാ ഇനിയിപ്പോൾ അവർക്കുള്ളതും പിന്നെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കട്ടെ. ഈ പാത്രത്തിൽ നിറച്ച് ഒഴിക്കാൻ പറ്റില്ല കേട്ടോ. നിറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ നമ്മളൊരു പാത്രം വെക്കുമല്ലോ, അപ്പോൾ അത് ശരിക്ക് അടയൂല. അതിൻ്റെ മേലേക്ക് ഇങ്ങനെ എന്താ പറയുക, തള്ളി ഇങ്ങനെ വരും. അപ്പോൾ ഒരു 3/4 ഭാഗത്തോളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ 2 ഉസ്താദുമാരാണ് കേട്ടോ നമ്മളവിടെ ഉള്ളത്. അപ്പോൾ ആദ്യം കറി ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് 2-3 കഷ്ണം പുട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര പുട്ട് ഇതിൽ കൊള്ളുള്ളൂ കേട്ടോ. പിന്നെ വേറൊരു പാത്രം വെച്ച് കൊടുത്തു. അതിലും അതേപോലെ തന്നെ കറി ആക്കി കൊടുത്തു.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ വേണം കേട്ടോ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോഴുള്ളൂ നമുക്ക് അതിനുള്ള കൂലി കിട്ടുക. ഇനി ഉസ്താദുമാരെ ചിലവിൻ്റെ ദിവസമാണെന്ന് വിചാരിച്ചാണ്ട് ഒന്നും ആലോചിച്ച് ഇടങ്ങാറാവാനൊന്നുമില്ല. നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. ഒന്നുമില്ലെങ്കിലും ആ ഒരു ദുആയെങ്കിലും നമുക്ക് കിട്ടാതിരിക്കൂല. പിന്നെ ഏറ്റവും മേലെ വെച്ച പാത്രത്തിൽ ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 8 മണിയായപ്പോൾ തന്നെ നമ്മൾ ഫുഡൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു 8:30 ആകുമ്പോഴാണ് കേട്ടോ അത് കൊണ്ടുപോയി കൊടുക്കൽ. അപ്പോൾ നമ്മൾ റിച്ച് മോനല്ലേ കൊണ്ടുപോയി കൊടുക്കണത്, വണ്ടിമേലും സൈക്കിളുമേലും ഒന്നല്ല, ഓൻ നടന്നിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ വേഗം പാത്രത്തിലാക്കിയിട്ട് ഓൻ്റെ കയ്യിൽ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓൻ ഇപ്പോൾ പോയാലുള്ളൂ 8:30 ആകുമ്പോൾ തന്നെ അവിടെ എത്തുക. ഓനാക്കും പോലെ ആടിപ്പാടി അപ്പനോടും കുറുന്തോട്ടിനോടും ഒക്കെ വർത്താനം പറഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് നേരത്തെ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ചായയും തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം എനിക്ക് ഈ ഒരു പാത്രം ഇങ്ങനെ ഈ ഒരു സ്റ്റാൻഡുമ്മ വെച്ച് ഇതേപോലെ വെക്കാൻ കഴിയില്ലേനി കേട്ടോ. മഞ്ജുമോളാണിത് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനിതാ ചായയും പാത്രത്തിലാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം. അതേപോലെ തന്നെ റിച്ചുമോനെയും ഐഫക്കുട്ടീനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഉണ്ട്. ഇപ്പോൾ സ്കൂൾക്ക് കുട്ടികളെ ബ്ലഡ് ഗ്രൂപ്പും അതേപോലെ ഹൈറ്റും വെയിറ്റും ഒക്കെ അറിയണമല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഐഫക്കുട്ടിൻ്റെയും റിച്ചുവിൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് എനിക്ക് അറിയില്ല കേട്ടോ, എനിക്ക് ഓർമ്മയില്ല ഏതാണെന്നുള്ളത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. അതേപോലെ ചിഞ്ചുമോളതും മഞ്ജുമോളതൊക്കെ എനിക്കറിയാം, ഇവരത് രണ്ടാളതും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതൊക്കെ ഒരു പേരൻസ് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ പോയിട്ട് ചെക്ക് ചെയ്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിച്ചുമോൻ ഇതാ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണ് അവിടെ എത്തുകയെന്ന് അറിയില്ല. ഞാൻ ഏതായാലും ഒരു 8:05 ആയപ്പോഴാണ് കേട്ടോ പറഞ്ഞയച്ചത്. റിച്ചുമോൻ പിന്നെ പോയപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഞാനും ഇതാ ഒരു കഷ്ണം പുട്ടൊക്കെ എടുത്തിട്ട് കുറച്ച് കടലക്കറിയൊക്കെ ഒഴിച്ചിട്ട് പുട്ടും ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചിലപ്പോൾ രാവിലെ എണീറ്റാൽ കട്ടൻ ചായയൊക്കെ കുടിക്കലുണ്ട്. ഇപ്പോൾ പിന്നെ അങ്ങനെ കട്ടൻ ചായ ഒന്നും കുടിക്കലില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. ഇപ്പോൾ എന്താണെന്നറിയില്ല, ചായ കുടിക്കായിട്ട് ഭയങ്കര പൊറുതിയേട്, എന്താ പറയുക, വയറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാളൽ വരും എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ചായയൊക്കെ എടുത്തിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ പാത്രങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടിട്ട് കഴുകാൻ ഒരു ഭാഗത്തേക്ക് കൂട്ടി വെച്ചിക്കണ്. ഇനിയിപ്പോൾ അതൊക്കെ കഴുകണം. അതേപോലെ വേഗം അടിച്ചു വാരി തുടക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകാൻ നിൽക്കുന്നത്. അവിടെയാണെങ്കിലോ നല്ല തിരക്കേക്കാരം, എത്ര നേരത്തെ പോയാലും നല്ല തിരക്കേക്കാരം. പിന്നെ റിച്ചുമോനൊരു തലവേദനയുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ പിന്നെ ഓനും വേണമെന്ന് ഡോക്ടറെ കാണിക്കുക. അപ്പോൾ എന്തായാലും ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ വേഗം ജോലികളൊക്കെ തീർത്തിട്ട് പോകാൻ നോക്കട്ടെ. പിന്നെ നമ്മൾ മാങ്ങ അച്ചാറിട്ടിട്ടില്ലേനോ, അതിവിടെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടേനി കേട്ടോ, അത് കുപ്പിയിലൊന്നും ആക്കിയിട്ടില്ലേനി. അപ്പോൾ ഞാനൊരു ഗ്ലാസിൻ്റെ ബൗൾക്ക് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ മക്കളിങ്ങനെ കോരിക്കൊണ്ടുപോയിട്ട് തിന്ന് കഴിക്കും. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടേനി, മാങ്ങച്ചാറ് കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട്. ഞാനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കും എന്നൊക്കെ പറയലില്ലേ, അതുകൊണ്ട് എന്നെ കളിയാക്കി ചോദിച്ചതേക്കാരം. ഇതിങ്ങനെ കണ്ണു മുന്നിൽ കണ്ടാൽ ഞാനും എടുത്ത് കഴിക്കും കേട്ടോ, കുട്ടികളെ പറയാനൊന്നുമില്ല. എനിക്കും നല്ല ഇഷ്ടമാണ് മാങ്ങയും പുളിങ്ങയൊക്കെ ഇങ്ങനെ തിന്നണത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇത് ഈ ഒരു പാത്രത്തിൽ ബാക്കിയുണ്ട്. അപ്പോൾ അത് ചെറിയൊരു കുപ്പിയിലാക്കിയിട്ട് ഇവിടെ പുറത്തും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ചാറൊക്കെ നമ്മൾ കേട് കൂടാതെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി വെക്കണം അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗം വേഗം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്തതൊക്കെ ഇവിടേക്ക് എടുത്ത് വെക്കും. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാണ്ടാവുമ്പോഴേ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കോണ്ടിട്ടോ. ആ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ സിങ്കിൻ്റെ അടുത്തൊരു ഭാഗത്തേക്ക് ആക്കിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ നമ്മളെ കൗണ്ടർ ടോപ്പും ടേബിളും ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ആ പാത്രങ്ങൾ കഴുകാൻ നോക്കോണ്ടി. അപ്പം പാത്രം കഴുകൽ പെട്ടെന്ന് തീരും. ഇതെല്ലാ ഭാഗം ഒരേപോലെ വൃത്തികേടായി കിടക്കണത് കാണുമ്പം നമുക്കൊരു തലപ്പിരാന്തേക്കാരല്ലേ കാണുമ്പം. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഇതേപോലെ തന്നെയാണ് ചെയ്യൽ. ഈ ഒരു ഭാഗം നീറ്റാക്കിയിടും. എന്നിട്ട് പിന്നെ കുക്ക് ചെയ്തതൊക്കെ അവിടേക്ക് കൊണ്ടുവന്ന് അടച്ചു വെക്കും. പിന്നെ വലിയ പാത്രത്തിൽ കുറച്ച് ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ ചെറിയ പാത്രത്തിലേക്ക് ആക്കിയിട്ട് വെക്കും. എന്നിപ്പോൾ കടലക്കറി ഇപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടില്ല കേട്ടോ, ആ ഒരു പാത്രത്തിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഉപ്പേരിൻ്റെ പാത്രത്തിൽ കുറച്ചുള്ളേനെയും അപ്പോൾ അത് ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ കുറച്ച് ബോട്ടിലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒഴിഞ്ഞത്. അപ്പോൾ അതും ഞാൻ വേഗം ഒന്ന് പിന്നെ കഴുകിയിട്ട് ഇവിടെ വെയിലത്ത് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതിലൊക്കെ ഫില്ല് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ കഴുകി ഉണക്കി വെച്ചാൽ പിന്നെ നമുക്കത് കഴുകാനും അതേപോലെ തുടക്കാനൊന്നും അപ്പോൾ ആ ഒരു സമയത്ത് നിൽക്കണ്ട. ഉണങ്ങി കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ നമ്മളെ വീട്ടിലത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വേഗം കുളിച്ച് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ഒരു 11:20 ഒരു ബസ് ഉണ്ട് കേട്ടോ ഇവിടുന്ന്. അതിനാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ അത് ആ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഒരുപാട് തിരക്കാണ്. സ്ക്രീനിൽ കണ്ടോ നമ്പർ 169 ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് 211 212 ആണ് ടോക്കൺ നമ്പർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി അതുവരെ ഇവിടെ നിൽക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. 21 മിനിറ്റായി, ഒരുപാട് ലെങ്ത്ത് കൂടുതലായിപ്പോയി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.